സാധനം അൺബോക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിന് മുമ്പ് ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്തിന്, അത് കണ്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് അതൊന്ന് കയറി കാണുക. പിന്നെ എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്ത സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യണം. അപ്പോൾ ഇതിന് 2 ബട്ടൺസാണ് ഇതിനുള്ളത്. ഈ മേലത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ടെമ്പറേച്ചർ 3 സ്റ്റെപ്പായിട്ടുള്ളത്. അതിൽ നമുക്ക് ഇങ്ങനെ ആക്കിയാൽ കിട്ടും. പിന്നെ മിഡിലിട്ടാൽ സാധാ മരം കിട്ടും. പിന്നെ ഓഫാക്കും ചെയ്യാം. അങ്ങനെയാണ് ഇതിനുള്ളത്. അതേമാതിരി തന്നെ സ്പീഡും ഉള്ളത്. സ്പീഡ് നമുക്ക് ഇങ്ങനെ കൂട്ടാം, പിന്നെ അതിനും കൂട്ടാം, ഇത്രയൊക്കെ ചെയ്യാം. പിന്നെ ഓഫാക്കാം. പിന്നെ അത് ഓണാക്കിയതിന് ശേഷം ടെമ്പറേച്ചർ കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം. അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ പിന്നെ ഞങ്ങൾ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക.